ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആദംസ് വേൾഡ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കനാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാറുള്ള അതേ ടേസ്റ്റിലൊരു ബട്ടർ ചിക്കൻ. അതിന് ഞാനിവിടെ ഒരു 700 ഗ്രാം ചിക്കൻ ചെറിയ പീസാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റിന് ശേഷം ചിക്കനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിനൊരു ഒനിയൻ ടൊമാറ്റോ മിക്സ്ചർ ഉണ്ടാക്കാം. പാൻ ചൂടായതിന് ശേഷം ബട്ടർ ചെറിയ പീസ് ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ആയാൽ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ഫ്രൈ ആയാൽ ഒരു ബൗൾ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 100 ഗ്രാം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി, 1 ഗ്ലാസ് വെള്ളമൊഴിച്ച് മിക്സ് ആക്കി എടുക്കാം. ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം വേറെ ബൗളിലേക്ക് മാറ്റി വെക്കാം. ഒനിയൻ ടൊമാറ്റോ മിക്സ്ചർ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കി എടുക്കാം. ഇനി ഇതിനെ ഒന്ന് അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് സെറ്റായി തിളച്ചതിന് ശേഷം ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം കുറച്ച് കുക്കിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ക്രീം ഒഴിച്ചാൽ പിന്നെ അധികം കുക്ക് ചെയ്യണ്ട, ഫ്ലെയിം ഓഫ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ റെഡിയായി. വേറെ ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. Thank you for watching my video.